സമയങ്ങൾ നമുക്ക് വേണ്ടി ഇത്രയും നല്ലൊരു സംഗീത കച്ചേരി ഇവിടെ അവതരിപ്പിച്ചത് ഡോക്ടർ എം എസ് പരമേശ്വരൻ എന്ന സംഗീതജ്ഞനാണ്. നമ്മുടെ മംഗളനാജ് നടേശൻ മാസ്റ്ററുടെ ശിഷ്യനാണ്. സ്കൂൾ ഓഫ് ഡ്രാമയിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. നമ്മുടെ ശ്രുതിവാരത്തിൽ ഫൈനാൻസിൽ അവിടെ മ്യൂസിക് ടീച്ചറായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ധാരാളം സംഗീത വേദികളിൽ ക്ഷേത്രങ്ങളിലായാലും സഭകളിലായാലും ധാരാളം കച്ചേരികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മുൻ വർഷങ്ങളിലെല്ലാം തന്നെ നമ്മുടെ ക്ഷമം സ്വീകരിച്ച് ഈ സംഗീത സദസ്സിൽ വളരെ സന്തോഷപൂർവ്വം ഇവിടെ വന്ന് പാടുന്നുണ്ട്. അദ്ദേഹത്തിന് ഞാൻ എല്ലാവരുടെ പേരിലും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടുപോകും. ഉണ്ടാവട്ടെ എന്ന് ഞാൻ പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് വയലിൻ വായിച്ചത് ശ്യാം കല്യാണ്. അദ്ദേഹത്തെ കണ്ട വല്ല തമിഴ്നാട്ടിൽ നിന്നോ വല്ല പുരോഹിതന്മാരോ അല്ലെങ്കിൽ അവിടുത്തെ വലിയ വയലിൻ വിദ്വാനായിട്ട് തോന്നും. ചെറിയ പയ്യനാണ് അദ്ദേഹം. കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷവും നമ്മോടൊപ്പം സഹിച്ചു ഇവിടെ വന്നിരുന്നു. വയലിൻ വിദ്വാൻ ടി എച്ച് സുബ്രഹ്മണ്യത്തിൻ്റെ ശിഷ്യനാണ് അദ്ദേഹം. വയലിനിൽ ഇനി വളരാനൊന്നുമില്ല, പക്ഷെ പ്രായം കൊണ്ട് ഇനി വളർന്ന് ധാരാളം പ്രശസ്തരുടെ സംഗീത കച്ചേരിക്ക് പക്കമേള ഒരുക്കി ലോക പ്രശസ്തനായ ഒരു വയലിനിസ്റ്റായി വരട്ടെ എന്ന് ഞാൻ എല്ലാവരും അറിയുകയാണ്. അദ്ദേഹത്തിന് തുടക്കത്തിൽ പരമേശ്വരൻ്റെ കൂടെ സ്നേഹിച്ചത് എൻ കെ മധുസൂദനൻ മാസ്റ്റർ. മാഷു കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലായി നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് വളരെ സന്തോഷപൂർവ്വം ക്ഷണം സ്വീകരിച്ചു വരാറുണ്ട്. അദ്ദേഹവും സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്നും റിട്ടയർ ചെയ്തിട്ടുള്ള മാഷാണ്. ചെറുതുരുത്തിയിലാണ് അതിൻ്റെ താമസം. അദ്ദേഹം നല്ലൊരു ഹാർമോണിസ്റ്റ് കൂടിയാണ്. ഓൾ ഇന്ത്യ റേഡിയോയിൽ ഹാർമോണിയത്തിലും തുടക്കത്തിലും ഗ്രേഡുള്ള ഒരു മഹാവിദ്വാനാണ് അദ്ദേഹം. കലാമണ്ഡലം രാമകൃഷ്ണൻ എന്ന വലിയൊരു വിദ്വാന്റെ ശിക്ഷണത്തിൽ അഭ്യസിച്ചിട്ടുള്ള ആളാണ്. ഇതിൽ എടുത്തു പറയേണ്ടത് അച്ഛൻ മൃതകം, മകൻ വയേസ്, മധുര മാഷ മകനാണ്. പലപ്പോഴും അറിയില്ല അതുപോലെ തന്നെ ഞാനത് പറഞ്ഞത്. ഒരു വേദിയിൽ മകൻ വായിക്കുമ്പോൾ അച്ഛൻ ആസ്വദിക്കുക, അച്ഛൻ വായിക്കുമ്പോൾ മകൻ ആസ്വദിക്കുക, അതൊരു അപൂർവമായിട്ട് കിട്ടുന്ന ഒരു മഹാഭാഗ്യം അവർക്കും അതുപോലെ തന്നെ നമ്മളുമായിട്ടുള്ളൊരു എന്റെ പേരും വളരെ എൻജോയ് ചെയ്ത് അവരുടെ ആ സംഗീതത്തിൽ വളരെ ഇൻവോൾവ് ചെയ്ത് ഇന്ന് പരമേശ്വരിക്ക് നല്ലൊരു സപ്പോർട്ടായിട്ട് എന്റെ പേര് പണമേള ഒരുക്കി. അതുപോലെ തന്നെ പ്രശസ്ത ഗണബിന്ദു അഞ്ചി കാർത്തികേയൻ എന്ന വിദ്വാന്റെ ശിഷ്യനാണ് നമ്മുടെ ജി മനോഹർജി തൃശൂരാണ്. ഓൾ ഇന്ത്യ റേഡിയോയിൽ നിന്ന് റിട്ടയർ ചെയ്ത മൃണക വിദ്വാൻ ജി ചന്ദ്രശേഖരൻ നായരുടെ സഹോദരനാണ്. അദ്ദേഹവും നമ്മുടെ ഇപ്പോൾ എല്ലാ വർഷവും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ന് ജയിക്കാൻ വേറെ ഒരാളാണ് ഗണമായിക്കേണ്ടത്. അദ്ദേഹം വരാത്തതുകൊണ്ട് ഉച്ചയ്ക്കാണ് ജയക്ഷം ഒഴിച്ചു പറഞ്ഞത്. അങ്ങനെ വരണമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ വരാമെന്ന് പറഞ്ഞു. നമ്മളോട് ഒരാൾക്ക് പകരമായിട്ടൊരു കലാകാരൻ വരികയെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വലിയൊരു മനസ്സാണത്. അദ്ദേഹത്തിൻ്റെ എല്ലാവരുടെ പേരും നന്ദി രേഖപ്പെടുത്തുന്നു. ഇവർക്ക് എല്ലാവർക്കും ജഗദീശ്വരൻ്റെ ശ്രീരാമചന്ദ്രമൂർത്തിയുടെയും ഭുവനേശ്വരിയുടെ വേണ്ടി പൂർണ്ണ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നാളെ വൈകുന്നേരം 6 മണിക്ക് ഡോക്ടർ പി എൻ പ്രഭാപതി ഇതിനാലപ്പുറം അവരുടെ സംഗീത കച്ചേരിയാണ്. അനന്തകൃഷ്ണൻ കുങ്ങാടിപ്പുറം വയലിൻ, രമേശ് ചന്ദ്രൻ ചാലക്കുടി മൃദംഗം, ശ്രീരാമകൃഷ്ണൻ പൂരകം ഗണം. 6 മണിക്ക് തന്നെ ആ കച്ചേരി തുടങ്ങും. എല്ലാ നല്ലവരായ സംഗീത പ്രേമികളും നാളെയും വന്ന് ആ കച്ചേരി പങ്കെടുക്കണമെന്ന് വിപരീതമായി അപേക്ഷിച്ചുകൊണ്ടും കഴിയുന്നു.